ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു 5 മിനിറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെതാണ്. പെട്ടെന്ന് നമുക്ക് ചായ ഉണ്ടാക്കുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ റെസിപ്പിയിലേക്ക് കിടക്കാം. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഒരു 200 ഗ്രാം ശർക്കര എടുത്തിട്ട് അതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഒരു നൂൽ പരുവൊന്നും ആവണ്ട, ഒന്ന് മെൽറ്റ് ചെയ്തെടുത്താൽ മതി. ഈ ഒരു ടൈമിൽ തന്നെ നമുക്കൊരു ബൗളിലേക്ക് 1 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അരക്കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഏലക്കായ് പൊടിച്ചതും അതുപോലെ 1 ടേബിൾ സ്പൂൺ കറുത്ത എള്ളും കൂടി ചേർത്ത് കൊടുക്കാം. കറുത്ത എള്ള് കഴുകി വൃത്തിയാക്കിയതാണ്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് റവയും കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മെൽറ്റ് ചെയ്ത ശർക്കര സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഒരു അരിപ്പയിലൂടെ ഒഴിച്ചു കൊടുക്കുക. ചൂടോടുകൂടി തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു ബാറ്റർ ദോശമാവിൻ്റെ പാകത്തിനാണ് വേണ്ടത്. അപ്പം മിക്സ് ചെയ്തിട്ട് കട്ടി കൂടുതലാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 1/2 കപ്പ് വെള്ളം കൂടി എടുത്തിട്ട് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഇതിവിടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. ഇതിന് പകരം നിങ്ങൾക്ക് തേങ്ങ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ തേങ്ങ ചിരകിയതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ടും മാവ് കുറച്ച് കട്ടിയാണ്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ദോശമാവിൻ്റെ കറക്റ്റ് പാകത്തിലെത്തുന്നവരെ നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് ഇപ്പോൾ ഈ ഒരു പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ റവയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ കുറച്ച് സമയം ഇരിക്കുമ്പോൾ തന്നെ ഇത് കട്ടിയാവാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾ കട്ടിയായിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുത്താൽ മതി. ഇനി ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാൻ തുടങ്ങും. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മുടെ ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ പൊങ്ങി വരുന്നത് കാണാൻ പറ്റുന്നുണ്ടാവും. ഈ ഒരു പൊങ്ങി വന്നതിന് ശേഷം 1 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ തിരിച്ചിട്ടതിന് ശേഷം കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്ക് തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള അപ്പോൾ റെഡിയാണ്. ഇത് നമുക്ക് 2-3 ദിവസം പുറത്തൊക്കെ വെച്ചിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ ഞാൻ 2 ദിവസം കഴിഞ്ഞ ശേഷം എടുത്തതാണ്. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇപ്പോഴും ഉള്ളത്. നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനും ചായക്കൊക്കെ എടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും താങ്ക് യു.